Welcome to the Khatm al-Quran Majlis of MS Voice. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو أننا نزلنا إليهم الملائكة وكلمهم الموتى وحشرنا عليهم كل شيء قبلا ما كانوا ليؤمنوا إلا أن يشاء الله ولكن أكثرهم يجهلون. وكذلك جعلنا لكل نبي عدوا شياطين الإنس والجن يوحي بعضهم إلى بعض زخرف القول غرورا. ولو شاء ربك ما فعلوه فذرهم وما يفترون. ولتصغى إليه أفئدة الذين لا يؤمنون بالآخرة وليرضوه وليقترفوا ما هم مقترفون. أفغير الله أبتغي حكما وهو الذي أنزل إليكم الكتاب مفصلا. والذين آتيناهم الكتاب يعلمون أنه منزل من ربك بالحق فلا تكونن من الممترين. وتمت كلمة ربك صدقا وعدلا لا مبدل لكلماته وهو السميع العليم. وإن تطع أكثر من في الأرض يضلوك عن سبيل الله إن يتبعون إلا الظن وإن هم إلا يخرصون. إن ربك هو أعلم من يضل عن سبيله وهو أعلم بالمهتدين. فكلوا مما ذكر اسم الله عليه إن كنتم بآياته مؤمنين. وما لكم ألا تأكلوا مما ذكر اسم الله عليه وقد فصل لكم ما حرم عليكم إلا ما اضطررتم إليه. وإن كثيرا ليضلون بأهوائهم بغير علم إن ربك هو أعلم بالمعتدين. وذروا ظاهر الإثم وباطنه إن الذين يكسبون الإثم سيجزون بما كانوا يقترفون. ولا تأكلوا مما لم يذكر اسم الله عليه وإنه لفسق وإن الشياطين ليوحون إلى أوليائهم ليجادلوكم
وإن أطعتموهم إنكم لمشركون أَوَمَنْ كَانَ مَيْتًا فَأَحْيَيْنَاهُ وَجَعَلْنَا لَهُ نُورًا يَمْشِي بِهِ فِي النَّاسِ وَجَعَلْنَا لَهُ نُورًا يَمْشِي بِهِ فِي النَّاسِ كَمَنْ مَثَلُهُ فِي الظُّلُمَاتِ لَيْسَ بِخَارِجٍ مِنْهَا كذلك زين للكافرين ما كانوا يعملون وكذلك جعلنا في كل قرية أكابر مجرميها ليمكروا فيها وما يمكرون إلا بأنفسهم وما يشعرون وإذا جاءتهم آية قالوا لن نؤمن حتى نؤتى مثل ما أوتي رسل الله الله أعلم حيث يجعل رسالته سيصيب الذين أجرموا صغار عند الله وعذاب شديد بما كانوا يمكرون صدق الله العظيم إن شاء الله بريم الله مؤمنين عليه ഈ സൂറത്തു സജദയാണ് നാം ഓതാൻ പോകുന്നത്. എല്ലാവരും സൂറത്തു സജദ എടുത്ത് സാവധാനം മുസ്ഹഫിൽ നോക്കി ഉസ്താദിന്റെ കൂടെ റാഹത്തായിട്ട് ഓതുക ഇൻഷാഅല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. തൻസീലുൽ കിതാബ് ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ. അം യഖൂലൂന ഇഫ്തറാ بل هو الحق من ربك لتنذر قوما ما أتاهم من نذير من قبلك لعلهم يهتدون الله الذي خلق السماوات والأرض وما بينهما في ستة أيام ثم استوى على العرش ما لكم من دونه من ولي ولا شفيع أفلا تتذكرون يدبر الأمر من السماء إلى الأرض ثم يعرج إليه في يوم كان مقداره ألف سنة مما تعدون ذلك عالم الغيب والشهادة العزيز الرحيم الذي أحسن كل شيء خلقه وبدأ خلق الإنسان من طين ثم جعل نسله من سلالة من ماء مهين ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون
وقالوا أإذا ضللنا في الأرض أإنا لفي خلق جديد بل هم بلقاء ربهم كافرون قل يتوفاكم ملك الموت الذي وكل بكم ثم إلى ربكم ترجعون ولو ترى إذ المجرمون ناكسوا رؤوسهم عند ربهم ربنا أبصرنا وسمعنا فارجعنا نعمل صالحا إنا موقنون ولو شئنا لآتينا كل نفس هداها ولكن حق القول مني لأملأن جهنم من الجنة والناس أجمعين فذوقوا بما نسيتم لقاء يومكم هذا إنا نسيناكم وذوقوا عذاب الخلد بما كنتم تعملون إنما يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وهم لا يستكبرون إن شاء الله بريم الله مؤمنين على إبادة تلاواتين ده سجود جيّل سنة توند نيان تلاواتين ده سجود جيّنو إن نيّت جيّد الله أكبر إن ورنه كاي غطي نير ور سجود ليكو بوغا سجود سجد وجهين الذي خلقه وقدره وشق سمعه وبصره بحوله وقوته فتبارك الله أحسن الخالقين إن الله ذكر ഒരു വട്ടം ചൊല്ലുക അത് അറിയുന്നവർ അത് ചൊല്ലുക അല്ലെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്ന് ചൊല്ലുക അതിനുശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെ ഇരുന്ന ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് വലഭാഗത്തേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ് ഇടഭാഗത്തേക്കും സലാം ഇട്ടുക ഇങ്ങനെയാണ് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യേണ്ടത് ഇൻഷാല്ലാ എല്ലാവരും വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്ത ശേഷം ഇൻഷാല്ലാ വീഡിയോ പ്ലേ ചെയ്ത് ഖുർആൻ ഓതുക ബാക്കി تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون أفمن كان مؤمنا كمن كان فاسقا لا يستوون أما الذين آمنوا وعملوا الصالحات فلهم جنات المأوى نزلا بما كانوا يعملون وأما الذين فسقوا فمأواهم النار كلما أرادوا أن يخرجوا منها أعيدوا فيها وقيل لهم ذوقوا عذاب النار الذي كنتم به تكذبون ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون
ومن أظلم ممن ذكر بآيات ربه ثم أعرض عنها إنا من المجرمين منتقمون ولقد آتينا موسى الكتاب فلا تكن في مرية من لقائه وجعلناه هدى لبني إسرائيل وجعلنا منهم أئمة يهدون بأمرنا لما صبروا وكانوا بآياتنا يوقنون إن ربك هو يفصل بينهم يوم القيامة فيما كانوا فيه يختلفون أولم يهد لهم كم أهلكنا من قبلهم من القرون يمشون في مساكنهم إن في ذلك لآيات أفلا يسمعون أولم يروا أنا نسوق الماء إلى الأرض الجرز فنخرج به زرعا تأكل منه أنعامهم وأنفسهم أفلا يبصرون ويقولون متى هذا الفتح إن كنتم صادقين قل يوم الفتح لا ينفع الذين كفروا إيمانهم ولا هم ينظرون فأعرض عنهم وانتظر إنهم منتظرون صدق الله العظيم ഇൻഷാല്ലാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഇനി അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ അടങ്ങിയ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യാനാണ് പോകുന്നത് ഇൻഷാല്ലാ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന ഇവിടെ നിന്ന് ചൊല്ലിത്തരും നിങ്ങളെല്ലാവരും ഒപ്പം കേട്ട് ചെല്ലുക അള്ളാഹു നമ്മെ ഏവരെയും അവൻ്റെ രില്ല ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ തൃപ്തി ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുടെയൊക്കെ ആക്കിപത്ത് നന്നാവുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ أعوذ بالله من الشيطان الرجيم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم اللهم إنا اللهم إنا نسألك نسألك ونتوسل ونتوسل إليك إليك ونتضرع ونتضرع إليك إليك بأسمائك الحسنى بأسمائك الحسنى يا الله يا الله يا رحمن يا الله يا رحمن يا الله يا رحيم يا الله يا رحيم يا الله يا ملك يا الله يا مليك يا الله يا قدوس يا الله يا قدوس يا الله يا سلام يا الله يا سلام يا الله يا مؤمن يا الله يا مؤمن يا الله يا مهيمن يا الله يا مهيمن يا الله يا عزيز يا الله يا عزيز يا الله يا جبار يا الله يا جبار يا الله يا متكبر يا الله يا متكبر يا الله يا خالق يا الله يا خالق يا الله يا بارئ يا الله يا بارئ يا الله يا مصور يا الله يا مصور يا الله يا غفار يا الله يا غفار يا الله يا قهار يا الله يا قهار يا الله يا وهاب يا الله يا وهاب يا الله يا رزاق يا الله يا رزاق يا الله يا فتاح يا الله يا فتاح يا
يا عليم يا الله يا عليم يا الله يا قابل يا الله يا قابل يا الله يا باسط يا الله يا باسط يا الله يا خافل يا الله يا خافل يا الله يا رافع يا الله يا رافع يا الله يا معز يا الله يا معز يا الله يا مذل يا الله يا مذل يا الله يا سميع يا الله يا سميع يا الله يا بصير يا الله يا بصير يا الله يا حكم يا الله يا حكم يا الله يا عدل يا الله يا عدل يا الله يا لطيف يا الله يا لطيف يا الله يا خبير يا الله يا خبير يا الله يا حليم يا الله يا حليم يا الله يا عظيم يا الله يا عظيم يا الله يا غفور يا الله يا غفور يا الله يا شكور يا الله يا شكور يا الله يا علي يا الله يا علي يا الله يا كبير يا الله يا كبير يا الله يا حفيظ يا الله يا حفيظ يا الله يا مقيت يا الله يا مقيت يا الله يا حسيب يا الله يا حسيب يا الله يا جليل يا الله يا جليل يا الله يا كريم يا الله يا كريم يا الله يا رقيب يا الله يا رقيب يا الله يا مجيب يا الله يا مجيب يا الله يا واسع يا الله يا واسع يا الله يا حكيم يا الله يا حكيم يا الله يا ودود يا الله يا ودود يا الله يا مجيد يا الله يا مجيد يا الله يا باعث يا الله يا باعث يا الله يا شهيد يا الله يا شهيد يا الله يا حق يا الله يا حق يا الله يا وكيل يا الله يا وكيل يا الله يا قوي يا الله يا قوي يا الله يا متين يا الله يا متين يا الله يا ولي يا الله يا ولي يا الله يا حميد يا الله يا حميد يا الله يا محسن يا الله يا محسن يا الله يا مبدئ يا الله يا مبدئ يا الله يا معيد يا الله يا معيد يا الله يا محيي يا الله يا محيي يا الله يا مميت يا الله يا مميت يا الله يا حي يا الله يا حي يا الله يا قيوم يا الله يا قيوم يا الله يا واجد يا الله يا واجد يا الله يا ماجد يا الله يا ماجد يا الله يا واحد يا الله يا واحد يا الله يا صمد يا الله يا صمد يا الله يا قادر يا الله يا قادر يا الله يا مقتدر يا الله يا مقتدر يا الله يا مقدم يا الله يا مقدم يا الله يا مؤخر يا الله يا مؤخر يا الله يا اول يا الله يا اول يا الله يا اخر يا الله يا اخر يا الله يا ظاهر يا الله يا ظاهر يا الله يا باطن يا الله يا باطن يا الله يا والي يا الله يا والي يا الله يا متعالي يا الله يا متعالي يا الله يا بر يا الله يا بر يا الله يا تواب يا الله يا تواب يا الله يا منتقم يا الله يا منتقم يا الله يا عفو يا الله يا غفور يا الله يا رؤوف يا الله يا رؤوف يا الله يا مالك الملك يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا مقسط يا الله يا جامع يا الله يا جامع يا الله يا غني يا الله يا غني يا الله يا مغني يا الله يا مغني يا الله يا مانع يا الله يا مانع يا الله يا ضار يا الله يا ضار يا الله يا نافع يا الله يا نافع يا الله يا نور يا الله يا نور يا الله يا هادي يا الله يا هادي يا الله يا بديع يا الله يا بديع يا الله يا باقي يا الله يا باقي يا الله يا وارث يا الله يا وارث يا الله يا رشيد يا الله يا رشيد يا الله يا صبور يا الله يا صبور يا الله എല്ലാവരും ആമീൻ പറയുക.
أن تحفظنا بحفظك آمين وتحمينا بحمايتك آمين وتكفينا بكفايتك آمين وتحرسنا بحولك وقوتك آمين وتعيدنا بتعيدك آمين وتنصرنا بنصرك آمين وتهدينا بهدايتك آمين وترعانا برعايتك آمين وتنظر إلي بعين عنايتك آمين وأن تجعلنا من عبادك الصالحين آمين الذين لا خوف عليهم ولا هم يحزنون آمين سبحان ربك رب العزة عما يصفون آمين وسلام على المرسلين والحمد لله رب العالمين آمين وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. صلواتي على النبي وسلامي وهو خير الأنام بدر تمامي السلام عليك زين الأنبياء السلام عليك أتقى الأتقياء صلواتي على النبي وسلامي وهو خير الأنام بدر تمامي السلام عليك أصف الأصفياء السلام عليك أزكى الأزكياء صلواتي على النبي وسلامي وهو خير الأنام بدر تمامي السلام عليك من ربي سمائي السلام عليك دام بالانقضائي صلواتي على النبي وسلامي وهو خير الأنام بدر تمامي السلام عليك أحمد يا حبيبي السلام عليك طه يا طبيبي صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك أحمد يا محمد السلام عليك طه يا ممجد صلواتي على النبي والسلام وهو خير الأنام بدر تمامي السلام عليك يا كهفا ومقصد السلام عليك يا حسنا تفرد صلواتي على النبي والسلام وهو خير الأنام بدر التمام
صلاة وتسليم وأزكى تحيتي على المصطفى صلوا عليه وسلموا. إن شاء الله بريم الله مؤمنين عليه. നമുക്കിനി അദ്കാർ സ്വബാഹിന് പകരമുള്ള നമ്മുടെ സ്വലാത്ത് ദിക്കർ മജ്ലിസിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മനസ്സറിഞ്ഞ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഹബീബിൻ്റെ റൗദയിലേക്ക് എത്തണം. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും അർളിയായി സിയാറത്തൊക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം. ഹബീബിനെ സ്വപ്നത്തിൽ കാണണം. ഹബീബിൻ്റെ ആ ദർശനം നമുക്കുണ്ടാകണം എന്നുള്ള ആ നിയ്യത്ത് നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ഇൻഷാല്ലാ പതിനൊന്ന് സ്വലാത്ത് ചെയ്യാം. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى آل ابراهيم انك حميد مجيد. ان شاء الله പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഇനി 111 വട്ടം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ മനസ്സറിഞ്ഞ് ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം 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 يا حي يا قيوم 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 يا
يا حي يا قيوم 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 اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد إن شاء الله بريم الله مؤمنين ഇനി എല്ലാവരും ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കണേ. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളാ ശരീഫ് മനസ്സിലേക്ക് കൊണ്ടുവരണേ. എന്നിട്ട് ഹബീബിനെ ഓർത്തുകൊണ്ട് മദീനയുടെ പച്ചക്കുപ്പയുടെ താഴ്വാരത്തന്റെ വിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ രാജകുമാരൻ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഹബീബിനോട് നമുക്ക് അല്പം സലാം ചൊല്ലാം. ആ സലാം ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലണം. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا خليل الله. الصلاة والسلام عليك يا سيدي يا نبي الله. الصلاة والسلام عليك يا سيدي يا صفي الله. الصلاة والسلام عليك يا سيدي يا سيد المرسلين. خذ بيدي نبي لك يند بدكنا نبي قلت حيلتي രക്ഷപ്പെടാനുള്ള എൻ്റെ തന്ത്രങ്ങളൊക്കെ കുറവാണ് നബിയെ, ഇബാദത്തുകൾ കുറവാണ് നബിയെ, എല്ലാം കുറവാണ് നബിയെ. അതുകൊണ്ട് എൻ്റെ കൈയൊന്ന് പിടിക്കണേ നബിയേ.
അതിരിക്കിനി എന്നെ എത്തിക്കണേ നബിയെ മുറാദി എന്റെ മുറാദിലേക്ക് അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ ദൂതനെ എന്റെ മുറാദിലേക്ക് എന്റെ ഉദ്ദേശത്തിലേക്ക് എന്റെ കൈ പിടിച്ചൊന്ന് എത്തിക്കണേ എന്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ് എന്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ് ഹബീബിനെ കാണലാണ് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടലാണ് അതിനുള്ള തന്ത്രങ്ങൾ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ എന്റെ കയ്യിൽ കുറവാണ് നബിയെ ആയതുകൊണ്ട് എന്റെ കൈയൊന്ന് പിടിച്ച് എന്നൊന്ന് രക്ഷപ്പെടുത്തണേ നബിയേ ചെലിക്കോണി ഖുദ് ബിയദി ഖല്ലത് ഹീനതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീനതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീനതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് അല്ലാഹു നീ സ്വീകരിക്കണയെന്ന അല്ലാഹു നീ കബൂലാക്കണയെന്ന ഹബീബിന്റെ പേരിൽ ഞങ്ങൾ ചൊല്ലിയതായ മദ്ഹ് സ്വീകരിക്കണയെന്ന ഹബീബായ പ്രവാചകന്റെ പിന്മേലിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കണയെന്ന ഹബീബിന്റെ റൗദയിലേക്ക് ഞങ്ങൾ ചൊല്ലിയ സലാമുകൾ അവിടത്തേക്ക് എത്തിച്ചു നൽകണേ അല്ലാ അല്ലാഹു ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണയെന്ന ഹബീബിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേയെന്ന ഹബീബിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലാനുള്ള മനസ്സ് തൗഫീഖ് നൽകണേ എന്ന ഹബീബ് പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകണേ എന്ന അല്ലാഹുവേ മരിക്കുന്നതിന്റെ മുമ്പ് ഹബീബിനൊന്ന് കാണാനുള്ള ഭാഗ്യം നൽകണേ എന്ന മതിവരോളം ഹബീബിന്റെ റൗദ സന്ദർശിക്കാനുള്ള ഭാഗ്യം നൽകണേ എന്ന അല്ലാഹുവേ റഹ്മാനായ റബ്ബേ മനസ്സറിഞ്ഞുകൊണ്ട് സലാത്ത് സലാമു നബിയുടെ പേരിൽ ചെല്ലുന്നവർക്ക് നൽകുന്ന എല്ലാ ഗുണവും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ ഞങ്ങൾ ഈ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാ ഖതമ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ ഞങ്ങളെ മുറാദുകളെ ഹസിനാക്കി നൽകണേ അല്ലാ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ മുറാദുകളെ ഹസിനാക്കി നൽകണേ അല്ലാ പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കി നൽകണേ അല്ലാ ആമീൻ ബി റഹ്മതിക അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു തഖബ്ബലല്ലാഹ് അല്ലാഹു റഹ്മാനായ റബ്ബെ ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ നീ ഞങ്ങളെ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ എന്തെങ്കിലും പാകപ്പുഴകളൊക്കെ വന്ന് വന്ന് വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ ഇതൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ റഹ്മാനെ നിനക്ക് മിഥ്ലി ഥവാബിനെ ഞങ്ങൾ നിന്ന് മരിച്ചുപോയതൊക്കെ ഹളറത്തിലേക്ക് എത്തിക്കണേ റബ്ബെ അല്ലാഹു നിന്റെ പരിശുദ്ധമായ കലാമ ഞങ്ങൾ പാരായണം ചെയ്യുന്ന റബ്ബെ ഖത്തമ തീർക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ അല്ലാഹുവെ ഖുർആന്റെ അഹ്ലുകാലം ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരെല്ലാവരെ നീ കബൂലാക്കണേ റഹ്മാനെ ആമീൻ റഹ്മതിക അർഹമർ റഹീമീൻ പ്രിയമുള്ള മോമിനീങ്ങളെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ മോമിനീങ്ങളെ ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാ ഇന്ന് വ്യാഴാഴ്ച മഗ്രിബിനോട് അനുബന്ധിച്ച് മഗ്രിബിന് ഇൻഷാ അല്ലാ നമ്മുടെ നമ്മിൽ നിന്ന് മൺമറഞ്ഞ നമ്മുടെ ഖത്തമുൽ ഖുർആൻ മജ്ലിസിലൊക്കെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി റംല എന്ന് പറയുന്ന സഹോദരിയുടെ ഭർത്താവ് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയി ഇന്നൊക്കെ 5 അള്ളാഹുവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ വീട്ടിൽ ഞാനും കുടുംബവും ഇൻഷാ അല്ലാ ഇന്ന് പോകുന്നുണ്ട് മഗ്രിബിനവിടെ എത്താവുന്ന രീതിയിലാണ് പോകുന്നത് അവർ പ്രത്യേകം മരിച്ച അന്ന് തന്നെ മറവ് ചെയ്യുന്നതിൻ്റെ മുമ്പ് മയ്യത്തെടുക്കുന്നതിന് മുമ്പ് വരാനൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു പക്ഷേ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല എന്തായിരുന്നാലും നമ്മുടെ ഇന്നത്തെ പോക്കിന് അൽഹംദുലില്ലാ ഒരു സന്തോഷമുള്ള പോക്ക് കൂടിയാണ് ഞാൻ ഈ ഗ്രൂപ്പിലുള്ളവരോട് കുറേശ്ശെ ദിക്റ് 1000 ദിക്റ് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഏതാണ്ട് 300,000 അടുത്ത് ദിക്റ് ഇൻഷാ അല്ലാ നമ്മളെ ഈ മജ്ലിസിൽ എല്ലാവരും കൂടി കുറഞ്ഞ 5 300,000 ദിക്റ് ചൊല്ലിയിട്ടുണ്ട് അൽഹംദുലില്ലാ അത് ഒന്നും കൂടി നമ്മൾ ആ വീട്ടിൽ പോകും അവിടെ നിന്ന് ദുആ ചെയ്യില്ല ഹദിയ ചെയ്ത് ആ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി ദ്വാരക്കിലായിരിക്കും ഒന്നും കൂടിയും ഖൈർ എന്ന് തോന്നി അപ്പം എന്തായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ വീട്ടിൽ മഗ്രിബിന് ശേഷം നടക്കുന്ന ദിക്റ് മൗലിദ് ദുആ മജ്ലിസിൽ പങ്കെടുക്കാനും
അവിടെ നമുക്ക് നമ്മൾ ചൊല്ലിയ ദിക്റുകളൊക്കെ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി ദ്വാരക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വല്ലപ്പോഴൊക്കെ നമ്മൾ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയാൽ നമ്മൾ എന്തൊരു വിഷയത്തിന് വേണ്ടിയാണോ ഓപ്പൺ ആക്കിയത് അതല്ലാത്തൊരു വിഷയം അതിൽ വരാൻ പാടില്ല. ദിക്റ് ചൊല്ലിയത് എണ്ണ ഇടാൻ പറഞ്ഞാൽ എണ്ണ മാത്രം ടൈപ്പ് ചെയ്തിടുക. വോയിസുകൾ പരമാവധി ഒഴിവാക്കുക. വോയിസ് നമ്മൾ അലൗഡ് ചെയ്തിട്ടുള്ളത് ചിലവർക്ക് പ്രായഞ്ചെന്ന ഉമ്മാരും ഉപ്പാരൊക്കെ ഉണ്ട്, അവർക്ക് ടൈപ്പ് ചെയ്തിടാറില്ല. അവർക്ക് മാത്രമാണ് നമ്മൾ വോയിസ് ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അല്ലാത്തവർ ടൈപ്പ് ചെയ്തിടാൻ പറ്റണോ? ടൈപ്പ് ചെയ്തിട്ടാൽ മതി. മറ്റു മെസ്സേജുകൾ ദുആവസിയത്തുകൾ ഗ്രൂപ്പിലിടരുത്. അങ്ങനെ ഇട്ടാൽ എല്ലാവരും ഓരോന്നും ഇടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാതെ എനിക്ക് പേഴ്സണലായിട്ട് വിടുക. അപ്പോൾ ഇൻഷാല്ലാ ഞാനത് മജ്ലിസിലും പറയും, ഗ്രൂപ്പിൽ പറയേണ്ടത് ഗ്രൂപ്പിൽ പറയും, ദുആ ചെയ്യാൻ പറയേണ്ടത് ദുആ ചെയ്യും. ഇൻഷാല്ലാ അള്ളാഹു എല്ലാവരുടെയും മുറാദുകളൊക്കെ ഹാസിലാക്കി ഖൈറിലാക്കി നൽകട്ടെ. ആമീൻ. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ഏത് നേരവും വോയിസും ടെക്സ്റ്റ് മെസ്സേജും അതുപോലെ തന്നെ സ്റ്റിക്കറും ഒക്കെ വന്ന് നമ്മളെ ഗ്രൂപ്പ് എന്താവാൻ പാടില്ല, ഒരു അതവില്ലാത്തതാകാൻ പാടില്ല. നമ്മൾ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം തുറന്ന് അത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പ് ഇൻഷാല്ലാ അഡ്മിൻ ഓൺലി ആക്കും. ഇന്നിപ്പോൾ നമ്മൾ ഏകദേശം ഒരു അവിടുത്തെ മജ്ലിസ് കഴിയുന്നത് വരെ ഗ്രൂപ്പ് ഓപ്പൺ ആയിരിക്കും. അത് കഴിഞ്ഞാൽ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആകും. ഇന്നത്തെ എന്തായിരുന്നാലും അവിടെ നിന്ന് പോരുമ്പോൾ അത്യാവശ്യം സമയമാകും. വീട്ടിലെത്തുമ്പോൾ എന്തായിരുന്നാലും 12 മണി 1 മണിയൊക്കെ ആകാം, സാധ്യതയുണ്ട് രാത്രി. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മളെ വെള്ളിയാഴ്ചയാണ്, അപ്പോൾ നാളെ വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ അതിൻ്റെ സ്വലാത്തിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ടോ ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവൊക്കെ നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സ്വലാത്ത് ചൊല്ലിയത് പിന്നെ ഇനി ഗ്രൂപ്പിലിടേണ്ടതില്ല. സ്വലാത്ത് ചൊല്ലിയത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ സാധാരണ വിടാറുള്ളത് വിട്ടാൽ മതി. ഏത് നമ്പറിലാണ് വിടേണ്ടത് എന്ന് പലവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വാട്സപ്പ് സ്വലാത്തിൻ്റെ കണക്ക് വിടേണ്ട നമ്പർ 256 നമ്പർ ലാസ്റ്റ് ഉള്ളതാണ് വിടേണ്ടത് കേട്ടോ. 286 നമ്പറിലേക്കാണ് എല്ലാവരും വിടുക. ഇൻഷാല്ലാ ദുആ കൊണ്ട് വസിയത്ത് പലവരും ചെയ്തിട്ടുണ്ട്. നമ്മളെ മജ്ലിസിലുള്ള ഷാഹിദ കൊച്ചി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ മരണപ്പെട്ട ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ, അവർ 55 വയസ്സായിരുന്നു, പെട്ടെന്ന് ആണ് മരണപ്പെട്ടത്. അവർക്ക് വേണ്ടി പ്രത്യേകം അവർ ഒരു ഖത്തം ഈ 5 ദിവസം, ഇന്ന് അവരുടെ 5 ഈ സഹോദരിയുടെ 5 നമ്മളെ മമ്മാലിക്ക മരണപ്പെട്ട അന്ന് തന്നെയാണ് ആ സഹോദരിയും മരണപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു രണ്ടു കൂട്ടർക്കും മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ എൻ്റെ മൂത്തുമാടെ മോന് മരണപ്പെട്ടിട്ടുണ്ട്, അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട പലവരും മരിച്ചുകൊണ്ട് ഒക്കെ അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സഹോദരി 5 ദിവസത്തിനുള്ളിൽ ഖത്തം ഓതിയിട്ടുണ്ട്, 10,000 ദുഃഖറ് ചൊല്ലിയിട്ടുണ്ട്, പ്രത്യേകം ദ്വാവസീത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ആ പ്രിയപ്പെട്ട സഹോദരിക്ക് മരിച്ചുപോയ സഹോദരിക്ക് നീ മഗ്ഫിറത്ത് നൽകണമല്ല. അവർ ഓതിയ ഖത്തം നീ സ്വീകരിക്കണമല്ല. ഷാഹിദ കൊച്ചി ഓതിയ ഖത്തം നീ സ്വീകരിക്കണം റബ്ബേ. എന്തെങ്കിലും പാകപ്പുഴകളൊക്കെ ഉണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകണേ റഹ്മാന്. അവിടെ ഖബർ രക്ഷയിലാകാൻ സന്തോഷത്തിലാകാൻ ഉതകുന്ന രീതിയിലുള്ള ഖത്തുമോത്തും ദിക്റും ഒക്കെ ആക്കി ഇതിനെ നീ കബൂൾ ചെയ്യണേ റഹ്മാന്. ആമീൻ റബ്ബൽ ആലമീൻ. അതുപോലെ ഇന്നലെ രാത്രി ഒരു വാട്സപ്പ് നമ്മളുടെ ഗ്രൂപ്പിലൊരു ദുആവസിയത്ത് വന്നു. സിമില ഫർഷാൻ എന്ന സഹോദരിയുടെ 6 മാസം എത്തിയ കുട്ടിയുടെ ശരീരത്തിലൊരു ചെറിയ തടിപ്പ് കണ്ടു, ചെവിയുടെ പെരടിയിലെ ഭാഗത്തായിട്ട്. പിന്നെ അത് വലുതായി വലുതായി ഒരു മുഴയായി, പിന്നെ കഴുത്ത് തിരിക്കാൻ പറ്റാത്ത അത്ര വലിപ്പമായി. പല ആശുപത്രിയിലും കൊണ്ടുപോയി. അപ്പോൾ ചിലർ പറഞ്ഞ കരിച്ച് കളയണം, ചിലർ പറഞ്ഞ അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണം. ഇങ്ങനെ പല രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാൽ വീട്ടുകാരാകെ പ്രയാസത്തിന് വിഷമത്തിലാണ്. നമ്മളോട് ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്. 6 മാസത്തെ ആ കുട്ടിയാണ്. അള്ളാഹുവിനെ നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ, സലാമത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ, ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നിങ്ങൾ കഴിയുമെങ്കിൽ നാഗൂർ ഷാഹുൽ അമീദ ഉലിയ പാപ്പൻ്റെ പേരിൽ ഒരു ഹത്തം ഓതാൻ വേണ്ടി നേർച്ചയാക്കുക. ഹത്തം നിങ്ങൾക്ക് ഓതാ അറിയങ്ങൾ ഓതിയാൽ മതി. അല്ല, ഓതാ അറിയിക്കുന്ന ആളെ കൊണ്ട് വീട്ടിൽ വിളിച്ച് വരുത്തി ഹത്തം ഓതിക്കണം. ചുരുങ്ങിയത് 2,000 രൂപയെങ്കിലും ഹത്തം ഓതിക്കഴിഞ്ഞാൽ ചുരുങ്ങിയത് കൊടുക്കണം. ഓതുന്ന ആൾക്ക് അദ്ദേഹത്തെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തി ഓതണം. ഹത്തം ഓതാൻ നെയ്യത്താക്കുന്ന ആ മുഴൻ്റെ മേലെ കൈ വെച്ച് നാഗൂർ ഷാഹുൽ അമീദ ഉലിയപ്പാപ്പൻ്റെ പേരിൽ 13 ഫാത്തിഹ ഓതുക. അള്ളാഹുവേ നാഗൂർ ഷാഹുൽ ഉലിയപ്പാപ്പൻ്റെ പേരിൽ 13 ഫാത്തിഹ ഓതുണ്ട്. നാഗൂർ ഷാഹുൽ അമീദ് ഉലിയപ്പാപ്പൻ്റെ ഹക്ക് ജാഹു ബർക്കത്തുണ്ട്, ഫാത്തിഹിൻ്റെ ബർക്കത്തുണ്ട്. ഈ കുട്ടിയുടെ അസുഖത്തിന് ശിഫ നൽകണേന്ന് നെയ്യത്ത് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക? പിന്നെ 13 ഫാത്തിഹ ഓതുക. 13 ഫാത്തിഹ ഓതിന് ശേഷം ഇങ്ങനെ നെയ്യത്ത് ചെയ്യുക. അള്ളാഹുവേ ഞാൻ ഈ കുട്ടിയുടെ മുഴ മാറിക്കഴിഞ്ഞാൽ ഓപ്പറേഷന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ സലാമത്തായാൽ ഇൻഷാല്ലാ വലിയ ബുദ്ധിമുട്ട് പ്രയാസമില്ലാതെ ഡോക്ടർമാർ പറഞ്ഞ രീതിയിലുള്ള ഗൗരവമായ ചികിത്സ ഒന്നുമില്ലാതെ ഇത് സലാമത്തായി കഴിഞ്ഞാൽ നാഗൂർ ഷാഹുൽ അമീദ ഉലിയപ്പാപ്പൻ്റെ പേരിൽ ഞാൻ ഒരു ഖത്തമോദാം എന്ന് നിങ്ങൾ നിയത്താക്കുക. അപ്പോൾ അസുഖം നമ്മൾ പറഞ്ഞ രീതിയിൽ സലാമത്തായാൽ ആ നാഗൂർ ഷാഹുൽ അമീദ ഉലിയപ്പാപ്പൻ്റെ പേരിൽ ഖത്തോതുക. അസുഖം മാറിയാലും ഓതിയാൽ മതി, അല്ലെങ്കിൽ ഓതണ്ട. നമ്മൾ അങ്ങനെയാണ് പറയുന്നത്.
നേർച്ച രണ്ട് രീതിയിലുണ്ട്. വെറുതെ നേർച്ചയാക്കലുണ്ട്, ഒരു കാര്യവുമായി ബന്ധപ്പെടുത്തി നേർച്ചയാക്കലുണ്ട്. വിസ കിട്ടിയാൽ ഖത്തമോദാം, എൻ്റെ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞാൽ ഖത്തമോദാം, എൻ്റെ അസുഖം മാറിയാൽ ഖത്തമോദാം. അപ്പം ഇതൊക്കെ നടന്നാൽ മാത്രം ഖത്തം നിർബന്ധമാവുള്ളൂ, അപ്പോൾ ഓതിയാൽ മതി. അപ്പം പെട്ടെന്ന് പിന്നെ ഓതി കഴിക്കണമെന്ന് മാത്രം. കഴിയുന്നതും തുടങ്ങി വെക്കുക, ഖത്തം തുടങ്ങി വെക്കുക. എന്നിട്ട് നാവർഷാവുല്യമ്മാവുല്യപ്പാപ്പൻ്റെ പേരിൽ ഇങ്ങനെ ഓതുന്നത്, ഇടയ്ക്കിടയ്ക്ക് കുട്ടീനൊന്ന് മന്ത്രിച്ച് കൊടുക്കുക. കുട്ടി വെള്ളം കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ ഒരു തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മന്ത്രിച്ച് കുറേശ്ശെ ഓതുന്നത് മന്ത്രിച്ച് കുടിക്കാൻ കൊടുക്കുക. അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സിമില ഫർഷാൻ എന്ന് പറയുന്ന ആ സഹോദരിയുടെ ദ്വാവസ്യത്തിട്ടവർ പേഴ്സണലായിട്ട് ഒന്ന് ബന്ധപ്പെടുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഗ്രൂപ്പിലല്ല കേട്ടോ, എനിക്ക് പേഴ്സണലായിട്ട്. ഇൻഷാല്ലാ സുഖവിശേഷങ്ങൾ അറിഞ്ഞ് അതിനനുസരിച്ച് അള്ളാഹു നമുക്ക് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ശിഫാഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാല്ലാ കഴിവിൻ്റെ പരമാവധി ഇന്ന് മഗ്രിബിൻ്റെ മുമ്പായിക്കൊണ്ട് ദിക്ർ ചൊല്ലിയവർ ഇൻഷാല്ലാ നമ്മളെ ഗ്രൂപ്പിലിടുക. അത് കൗണ്ട് ചെയ്യുന്ന ആൾ ലാസ്റ്റ് കൗണ്ടിങ് മഗ്രിബിന് മുമ്പായിട്ട് ചെയ്യണം. ഞാൻ മജ്ലിസിൽ ഇരുന്നിട്ട് ഇൻഷാല്ലാ നോക്കുമ്പോൾ നമുക്ക് കൗണ്ട് ചെയ്തേണ്ട ഇത് കിട്ടണം കേട്ടോ. എന്തായിരുന്നാലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സഹോദരൻ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻ ചെയ്തുകൊണ്ട് 1.5 ലക്ഷമായി, 1.25 ലക്ഷമായി, 2 ലക്ഷമായി, 2.5 ലക്ഷമായി, 2.25 ലക്ഷമായി, ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ടുകൊണ്ടിരിക്കുന്ന അൽഹംദുലില്ലാഹ് സന്തോഷം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അർഹമായ പ്രതിഫലം അവർക്കും ചൊല്ലിയവർക്കും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ് ഏറ്റെടുത്തുകൊണ്ട് ദിക്ർ ചൊല്ലിയവർ നമ്മളെ ഖബറിലേക്കുള്ള ഒരു പ്രകാശമായി അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാല്ലാ മുഅ്മിനീങ്ങളെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഒരുപാട് ആളുകളുണ്ട്, എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ എടുക്കണം. മരിച്ചുപോയുടെ പേരിൽ ഫാത്തിഹ ഖിലാസ് മുഹബ്ബത്തെ ഓതി നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله صدق الله صدق الله العلي العظيم وصدق بلغ رسوله النبي الكريم ونحن على ذلك من الشاهدين والشاكرين والحمد لله رب العالمين. آمين آمين. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدر
قدره ومقداره العظيم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. لا إله إلا الله الموجود بكل زمان، لا إله إلا الله المعروف بكل إحسان، لا إله إلا الله المعبود بكل مكان، لا إله إلا الله المذكور بكل لسان، لا إله إلا الله كل يوم وفي شأن، لا إله إلا الله الأمان الأمان من زوال الإيمان من شد الشيطان من ظلم السلطان، يا قديم الإحسان يا غفور يا غفار، سبحان المبدئ سبحان الباقي سبحان المضي سبحان الذي الأعلى سبحانه وتعالى لا شريك له برحمتك يا أرحم الراحمين. പടച്ചവനെ ലോകരക്ഷിതാവായ റഹമു റാഹിമായ അല്ലാഹു, ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആനു ശരീഫിന്, ഞങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖതമിന്, ഞങ്ങൾ ഓതിയതായ സൂറത്തു സജ്ദയെ, ഞങ്ങൾ ചൊല്ലിയതായ ഹബീബിന്റെ മേൽ ചൊല്ലിയതായ മദ്ഹിന സ്വലാത്തിന് ദിക്റുകൾ അസ്മാഉൽ ഹുസ്നകൾ, ഞങ്ങളെല്ലാ സൽക്രമങ്ങളും ഇബാദത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്തെങ്കിലും പാകപ്പെടൽ വന്നവരും വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. ഇതൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്രമമാക്കണേ അല്ലാഹ്. നിന്നൊക്കെ തുല്യമായ പ്രതിഫലത്തെ ഹബീബായ പ്രവാചകൻ മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂടുതൽ ഈ പാപികളായി ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളുടെ അഹലുകാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയ, വസ്ത്രം നൽകിയ, ഞങ്ങളെ ഇൽമോടിപ്പിച്ച ഉസ്താദുമാർ, ഞങ്ങളെ അഭ്യുദയകാംക്ഷികൾ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, എല്ലാ അമ്പിയാക്കൾ മുസ്ലിങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ അനുചരന്മാരുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അഹ്ലു ബൈത്തിന്റെ മുഅ്മിനീങ്ങളുടെ സഹാബത്തെ, എല്ലാ സഹാബത്തെ ഗ്രാമിനെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. എല്ലാ ഔലിയാക്കളുടെ ഹദ്റത്തിലേക്ക്, സാലിഹുകളെ, സജ്ജനങ്ങളെ, ശായിഖന്മാർ, ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. റബ്ബേ, അവർക്കൊക്കെ നിക്കടുക്കലുള്ള സ്ഥാനങ്ങളെ നിവർത്തി കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഹഖ് ജാഹ് ബർക്കത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാഹ്. ഇരു ലോക വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, എന്റെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്, ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്, സഹോദരൻ മരിച്ചു പോയിട്ടുണ്ട് അല്ലാഹുവേ, മോശൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്, ഉസ്താദുമാർ മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലാഹ്. അതുപോലെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരിമാരിൽ നിന്ന് അല്ലാഹു ഇതുപോലെ പലവരും മരിച്ചു പോയിട്ടുണ്ട് അല്ലാഹ്. അവരുടെയൊക്കെ കബറിടത്തിലേക്ക് ഇതിൻ്റെ മിഥുന സവാബിനെ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളെ നാടുകളെ, പള്ളിക്കാടുകളെ, അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മൂമിനും മൂമിനാത്തിൻ്റെ ഹദ്റത്തിലേക്കും എത്തിക്കണേ അല്ലാഹ്. റബ്ബേ, ഈ മജ്ലിസിലുമായി ബന്ധപ്പെട്ട് ഈ മജ്ലിസിൽ പങ്കെടുത്ത സഹോദരിമാർ മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലാഹുവേ, സഹോദരൻ മരിച്ചു പോയിട്ടുണ്ട് അല്ലാഹുവേ, ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഭാര്യമാര് മരിച്ചു പോയിട്ടുണ്ട് അല്ലാഹ്. അവരുടെയൊക്കെ കബറിടത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവനൊക്കെ കബർ നീ സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാഹ്. അവരൊക്കെ ഞങ്ങളിപ്പോഴും ഈ ഖത്മുൽ ഖുർആൻ മജ്ലിസിൽ, ഞങ്ങൾ അല്ലാഹുവേ മൂന്നാമത്തെ കൊല്ലമാണ് ഈ മജ്ലിസ് നടക്കുന്നത് അല്ലാഹ്. ഞങ്ങളവരൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് അല്ലാഹ്. അതിൻ്റെയൊക്കെ മിഥിലതവാവിനവരുടെ കരങ്ങ അവരുടെ കബറിടത്തിലേക്ക് എത്തിച്ച് അവരുടെ ഖബറൊക്കെ നീ സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. മാറാവ്യാധികളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ക്യാൻസർ ട്യൂമർ പോലത്തെ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. പകർച്ചവ്യാധികളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, അത്തരം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹ്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഞങ്ങളെ പരിചയക്കാരിലുണ്ട്, കുടുംബക്കാരിലുണ്ട് അല്ലാഹു. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട്, അവർക്കൊക്കെ നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹു, ഇനിയെങ്ങാനും ഞങ്ങളുടെ ശരീരത്തിൽ അത്തരത്തിലുള്ള രോഗങ്ങൾ, ക്യാൻസറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലാഹുവേ, ഞങ്ങൾ അറിയുന്നതിൻ്റെ മുമ്പ് അല്ലാ നീ അതൊക്കെ അതിനൊക്കെ ശിഫാഹ് നൽകി നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാർ പലവരും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. മക്കൾ, ഭാര്യമാർ, സന്താനങ്ങൾ, പേരക്കുട്ടികൾ, സഹോദരന്മാർ, സഹോദരിമാർ റബ്ബേ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട് അല്ലാ. എല്ലാവിധ രോഗങ്ങൾക്കും ശിഫ നിൻ്റെ അടുക്കൽ നിന്ന് മാത്രമാണല്ലോ അല്ലാ നീ ശിഫാഹ്
നൽകണേ അല്ലാ, നിന്റെ താഴത്തിനും പൊരുത്തത്തിനുമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, കടക്കാരായിക്കൊണ്ട് ഞങ്ങളെ നീ മരിപ്പിക്കല്ല അല്ലാ, ഞങ്ങളെ ജോലികളിലൊക്കെ നീ ബർക്കത്ത് നൽകണേ അല്ലാ, ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ മൈഷത്തിൻ്റെ മേഖലയിൽ ഖൈറും ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ, റഹ്മാനായ റബ്ബെ ഞങ്ങളെ വീട്ടിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ ഞങ്ങളെ സ്ഥാപനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ ഇബാദത്തിൽ ഈമാനിൽ തഖ്വയിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ കുടുംബജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, അല്ലാഹുവേ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ജീവിതത്തിൽ സന്തോഷവും റാഹത്തും ബർക്കത്തൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ, മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മാതാപിതാക്കളാക്കല്ലേ അല്ലാ, മാതാപിതാക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മക്കളാക്കല്ലേ അല്ലാ, അല്ലാഹുവേ റാഹത്തോടെ സന്തോഷത്തോടെ ഒത്തൊരുമയോടെ നിന്റെ താഴത്തിലും പൊരുത്തത്തിലുമായി ജീവിക്കുന്ന സന്തോഷമുള്ള സമാധാനമുള്ള ഐശ്വര്യമുള്ള റഹ്മത്തുള്ള ബർക്കത്തുള്ള ഭവനങ്ങളാക്കി ഞങ്ങളെ ഭവനങ്ങളെ നീ മാറ്റണേ അല്ലാ, റഹ്മാനായ റബ്ബേ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്തിനുള്ള പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ, അല്ലാഹുവരുടെ സങ്കടങ്ങൾ നിനക്കറിയാമല്ല അല്ലാ, അവരുടെ വിഷമങ്ങൾ നിനക്കറിയാമല്ല അല്ലാ, അവരുടെ ആഗ്രഹങ്ങൾ നിനക്കറിയാമല്ല അല്ലാ, അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ നിനക്കറിയാമല്ല അല്ലാ, എല്ലാത്തിനും ശമനം നിന്നടുക്കൽ നിന്ന് മാത്രമാണല്ല അല്ലാ, നീ ശമനം നൽകണയല്ലാ, നീ ആശ്വാസം നൽകണയല്ലാ, നീ സമാധാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ, റഹ്മാനായ റബ്ബേ നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ, വീടും സ്ഥലം വിറ്റുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മാന്യമായ ഇടപാടുകാരെ എത്തിക്കണേ അല്ലാ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ, വിവാഹം നടക്കാതെ സങ്കടപ്പെടുന്നവർക്ക് ഹൈറായണകളെ നൽകണേ അല്ലാ, റഹ്മാനായ റബ്ബേ വിവാഹം ഉറപ്പിച്ച് വച്ച മക്കളുണ്ട് അല്ലാ, ഞങ്ങൾക്ക് ആ മക്കളൊക്കെ നല്ല നിനക്ക് കെട്ടിച്ചയക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, റഹ്മാനായ റബ്ബേ മക്കളോടൊക്കെ വിവാഹം ഉറപ്പിച്ച് പ്രത്യേകിച്ച് പെൺമക്കളോടൊക്കെ വിവാഹം ഉറപ്പിച്ചുകൊണ്ട് കാലിയായ കയ്യോടിരിക്കുന്ന രക്ഷിതാക്കളുണ്ട്, ദിനവും കണ്ണുനീരിലായിക്കൊണ്ട് കഴിയുന്നവരുണ്ട്, അല്ലാഹുവേ അവരൊക്കെ മാന്യമായി കെട്ടിച്ചയക്കാനുള്ള തൗഫീഖ് നിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം അല്ലാഹുവേ നൽകി അനുഗ്രഹിക്കണേ അല്ലാ, ഖൈറിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, റഹ്മാനായ റബ്ബേ അല്ലാഹുവേ നിൻ്റെ മഹദ് ഫദ്ല് കൊണ്ട് അല്ലാ, മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, മർദിയായ സിയാറത്തിനുള്ള അവസരം നൽകണേ അല്ലാ, ഹജ്ജ് ചെയ്യാതെ ഉംറ ചെയ്യാതെ പുന്നാര ഹബീബിൻ്റെ റൗള സിയാറത്ത് ചെയ്യാതെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ നീ എത്തിക്കല്ല അല്ലാ, മരിക്കുന്നതിന് മുമ്പ് ഹബീബിനെ കണ്ടുകൊണ്ട് സ്വർഗം കണ്ടില്ല ഇലാഹില്ലെന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ഈ ദുനിയാവിൽ നിന്ന് റാഹത്തോടെ വിട പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളെ സക്റാത്ത് എളുപ്പമാക്കി തരണേ അല്ലാ, മരണം നന്നാക്കി തരണേ അല്ലാ, സാലിഹീങ്ങൾ വിട പറയുന്നത് പോലെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം وصحاب محمد صلى الله عليه وسلم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين ആമീൻ തഖബ്ബലല്ലാഹ്. മുഅ്മിനീങ്ങളെ, പരമാവധി നാളെ വ്യാഴാഴ്ച ദിവസമാണ്, ഇശാഇന് മുമ്പായിക്കൊണ്ട് ഇൻഷാല്ലാ പരമാവധി സ്വലാത്തുകളൊക്കെ ചൊല്ലി മജ്ലിസിലേക്ക് അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ധാരാളം സ്വലാത്ത് ചെല്ലാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഉസിക്കും ബിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.